കാരിത്താസ് ഇന്ത്യ നടപ്പിലാക്കി വരുന്ന ആശാകിരണം ക്യാൻസർ സുരക്ഷാ പദ്ധതിയിൽ ഓട്ടോ ഡ്രൈവർമാരുടെ കൂട്ടായ്മയായ സാരഥിയുടെയും സജീവ പങ്കാളിത്തമുണ്ട്. ലോക ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ക്യാൻസർ ദിനാചരണ പരിപാടിയിൽ സാരഥി യൂണിറ്റ് അംഗങ്ങളും സജീവമായി തന്നെ പങ്കെടുത്തിരുന്നു. എറണാകുളം ലിസി ആശുപത്രിക്ക് സമീപമുള്ള ലിസി സാരഥി കൂട്ടായ്മ അംഗങ്ങളും തമ്മനത്തെ സാരഥി കൂട്ടായ്മ അംഗങ്ങളും ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4-ന് സംഘടിപ്പിച്ച സംഗമങ്ങളിൽ പങ്കെടുത്തിരുന്നു. സാരഥി കൂട്ടായ്മ അംഗങ്ങളായ നിരവധി ഡ്രൈവർമാരാണ് ആശാകിരണം പദ്ധതിയുടെ വോളണ്ടിയർമാരായി അണിചേർന്നത്. ലിസി ആശുപത്രിയിൽ നടന്ന ലിസി സാരഥി കൂട്ടായ്മ അംഗങ്ങളുടെ സംഗമം മുൻ എംപിയും ചലച്ചിത്ര താരവുമായ ഇന്നസെന്റാണ് ഉദ്ഘാടനം ചെയ്തത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് മാറ്റിവെച്ച തുക സാരഥി യൂണിറ്റ് അംഗങ്ങൾ ആശാകിരണം പദ്ധതിക്കായി കൈമാറി. കാരിത്താസ് ഇന്ത്യ കേരള റീജിയണൽ മാനേജറാണ് കാരുണ്യനിധി ഏറ്റുവാങ്ങിയത്. ലിസി ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിൽ അധ്യക്ഷനായിരുന്നു. നമ്മൾ വീണ്ടും ഒരു ക്യാൻസർ ദിനത്തിലേക്ക് ക്യാൻസറിനെ എപ്രകാരം തരണം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഒരു വേൾഡ് ക്യാൻസർ ഡേയും കൂടി നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ലിസി ആശുപത്രിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ രോഗികൾക്ക് രോഗ നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതിനോടൊപ്പം തന്നെ രോഗം വരാതിരിക്കുക എന്ന് പറയുന്ന കാര്യത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിലെ ഓരോ വ്യക്തിയുടെയും കൂട്ടുത്തരവാദിത്വം എന്നുള്ളത് വീണ്ടും വീണ്ടും പറയുവാനായിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ ഈ വേൾഡ് ക്യാൻസർ ഡേ സെലിബ്രേറ്റ് ചെയ്യുക. തമ്മനത്തെ സാരഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തമ്മനം ഓട്ടോ സ്റ്റാൻഡിലും ഇത്തരത്തിലൊരു ക്യാൻസർ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. സാരഥി സംസ്ഥാന ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ തേക്കാനത്ത, സഹൃദയ ഡയറക്ടർ ഫാദർ പോൾ ചെറുപള്ളി, ആശാകിരണ പദ്ധതി കോർഡിനേറ്റർ സിസ്റ്റർ ക്രിസ്റ്റി തുടങ്ങിയവർ പങ്കെടുത്തു. ഞാൻ ഫാദർ സെബാസ്റ്റ്യൻ തേക്കാനത്ത് സാരഥി എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ടാക്സി ഡ്രൈവർമാരുടെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് സാരഥി. അതിൻ്റെ സംസ്ഥാന ഡയറക്ടർസിനാണ്. ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ 1.5 ലക്ഷത്തോളം വരുന്ന സാരഥി അംഗങ്ങളായിട്ടുള്ള ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് ക്യാൻസർ വിരുദ്ധ ക്യാൻസർ സുരക്ഷ യജ്ഞവുമായിട്ട് സഹകരിക്കുന്ന ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. കാരിത്താസ് ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയിലെ വലിയൊരു സന്നദ്ധ സംഘടനയുടെ കീഴിൽ ആശാകിരണം എന്ന ക്യാൻസർ സുരക്ഷാ പദ്ധതിയോട് ചേർന്ന് അതിൻ്റെ വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന ഡ്രൈവേഴ്സ് ആയിട്ട് ഇന്ന് സാരഥി അംഗങ്ങൾ മാറുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് തമ്മനം ഓട്ടോ സ്റ്റാൻഡിലെ നന്മ സാരഥി കൂട്ടായ്മ വലിയൊരു ബോധവൽക്കരണ പരിപാടികൾ ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ഒപ്പം തന്നെ ലിസി ആശുപത്രി ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ലിസി സാരഥി യൂണിറ്റുകാരും അപ്രകാരം ഒരു ബോധവൽക്കരണ പരിപാടിയിൽ ആശുപത്രിയോട് സഹകരിച്ച് പങ്കെടുക്കുകയുണ്ടായി. ഈ 2 പരിപാടികൾ മാത്രമല്ല, കേരളത്തിലെ 100 കണക്കിന് സാരഥി ഓട്ടോറിക്ഷ യൂണിറ്റുകളുള്ള സ്റ്റാൻഡുകളിൽ ഇപ്രകാരമുള്ള ബോധവൽക്കരണ പരിപാടികൾ ഈ സമയത്ത് നടക്കുന്നുണ്ട്. ക്യാൻസർ വലിയൊരു ഭയപ്പെടുത്തുന്ന ഒരു ഭീതിതമായ ഒരു അസുഖമായിട്ട് നമ്മുടെ സമൂഹത്തിൽ തീർന്നിരിക്കുകയാണ്. ഓരോ ദിവസവും 100 കണക്കിന് 1000 മനുഷ്യരാണ് ക്യാൻസർ ബാധിതരായിട്ട് ആശുപത്രിയിലൂടെ ചെല്ലുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുതിയ രോഗികളായിട്ട് തീരുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു പ്രതിരോധം സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിന് അനേകം പേരുടെ സഹകരണങ്ങൾ ആവശ്യമുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന അനേകം പേർക്ക് സഹായമായി തീരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിന് ഇപ്രകാരം വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അനേകർക്ക് ബോധവൽക്കരണം നടത്തുവാൻ സാധിക്കും. ജീവിതശൈലികൾ മാറ്റം വരുത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ സാരഥി ഡ്രൈവേഴ്സിനെ ഈ പ്രയത്നത്തിൽ ഈ യജ്ഞത്തിൽ ഭാഗവാക്കാകുവാനായിട്ട് സന്നദ്ധരായിട്ട് സാരഥി മുന്നോട്ട് വന്നത്.